സ്വന്തം മകളെ പാട്ടുപാടി യാത്രയാക്കി ഒരു പിതാവ്. അതൊരു പിതാവല്ല, എൻ്റെ സുഹൃത്താണ്, സൂര്യ സുരേന്ദ്രണ്ണൻ. ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ പ്രസിഡൻറ്റും അദ്ദേഹം വൈസ് പ്രസിഡൻറ്റുമായി, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹികളായിണ്ടായിരുന്നു. മനോഹരമാക്കി സുരേന്ദ്രണ്ണ ആ ചടങ്ങ്, ആ നിമിഷങ്ങൾ. എന്തുകൊണ്ട് മനോഹരമായി എന്ന് ചോദിച്ചാൽ, ആ നിമിഷത്തിൻ്റെ സങ്കടത്തെ മറ്റൊരു രൂപത്തിലേക്ക് ആക്കി തീർത്തു താങ്കൾ. എന്ന് മാത്രവുമല്ല, ആ സങ്കടം സവിശേഷമായി കാണാനെത്തുന്ന ഒരു കൂട്ടവും സാധാരണ ഉണ്ടാകാറുണ്ട്. അവർ പാട്ട് കേട്ട് പിരിയട്ടെ, അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സുരേന്ദ്രണ്ണൻ, സൂര്യ സുരേന്ദ്രൻ എന്ന് പ്രാദേശികമായി അറിയപ്പെടും. അദ്ദേഹം സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയും എൽ സി സെക്രട്ടറി ആയിരുന്നോ എന്നെനിക്കറിയില്ല. ചില ഉത്തരവാദിത്തപ്പെട്ട പദവികൾ വഹിച്ചിരുന്നു. ഞങ്ങൾ പഠിച്ചത് തഴവ എ വി എച്ച് എസ് ആദിത്യവിലാസം ബോയ്സ് ഹൈസ്കൂളിലായിരുന്നു. അവിടുത്തെ പൂർവ്വവിദ്യാർത്ഥികളാണ് ഞങ്ങൾ രണ്ടുപേരും. രണ്ട് കാലഘട്ടത്തിലാണ് പഠിച്ചത്. അതിനുശേഷം ആദിത്യൻ എന്ന് പറയുന്ന ഒരു പൂർവ്വവിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതിൻ്റെ പ്രസിഡൻറ്റും അദ്ദേഹം വൈസ് പ്രസിഡൻറ്റുമായിരുന്നു. കല്യാണത്തിന് വിളിച്ച തീയതി സത്യത്തിൽ മറന്നുപോയി. പാട്ട് കേട്ടപ്പോഴാണ് കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ ഓർത്തത്, യാത്രയിലും തിരക്കിലും ആയിരുന്നതുകൊണ്ട്. ഏതായാലും കിത്താബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും ഈ അബുദാബിക്കാരൻ വരും ഓൻ വിളിക്കുമ്പോ പറന്ന് വരും പല്ലാടയും മാ പല്ലാപ്പു വേണ്ട അയ്യായിരം കൊടുക്ക അതിനിപ്പം പണമവർ മഹറായി തന്ന നിക്കാഹ് പൊടി പൊടിക്ക ഈ അമ്മൂൻ്റെ നിക്കാഹ് പൊടി പൊടിക്ക അത് കഴിഞ്ഞ് ഇവരും അസുഖത്വത്തിലിരിക്കുമ്പം പപ്പായ മറക്കരുത് മനോഹരമാക്കിയത്. ഇങ്ങനെയൊരു ചിന്ത ആ മനസ്സിലുണ്ടാകുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ വേദനിച്ചു പോകുന്നൊരു നിമിഷമാണിത്. ഇന്നത്തെ കാലത്ത് പെൺമക്കളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ലോകത്തിലെ പലതരത്തിലുള്ള സെറ്റിങ്സുകൾ നമ്മൾ മനുഷ്യ ജീവിതത്തിൽ പ്ലാൻ ചെയ്യാറുണ്ട്. റോക്കറ്റ് ഉണ്ടാക്കുമ്പോൾ, വിമാനം ഉണ്ടാക്കുമ്പോഴൊക്കെ അതിനേക്കാൾ വലിയ പ്രാർത്ഥനാപൂർവം ഇത് സെറ്റാകുമോ, സെറ്റാകണേ എന്താണ് എന്ന് പറയുന്ന ഇന്നലകളിൽ ഒപ്പം സ്നേഹിച്ച് കൊണ്ടു നടന്ന് വളർത്തിയ ഒരു മകളെ മറ്റൊരു വീട്ടിലേക്ക് ഇങ്ങനെ പിഴുതു നൽകുകയാണ് ഹൃദയത്തിൽ നിന്ന്. എന്നേക്കുമായല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. പക്ഷേ അതിൻ്റെ ഒരു വേദന വല്ലാത്തതാണ്. ആ വേദനയുടെ നിമിഷത്തിലാണ് ഏതാണ്ടൊക്കെ അർത്ഥം വരുന്ന ഈ പാട്ട്. വളരെ മനോഹരമായി പാട്ടുകാരനല്ലെങ്കിലും പ്രിയപ്പെട്ട എൻ്റെ സുരേന്ദ്രണ്ണൻ പാടി തകർത്ത് കളഞ്ഞത്. നാട് മുഴുവൻ അത് വൈറലാവുകയും ചെയ്തു. എന്നു മാത്രമല്ല, മറ്റൊരു കാര്യമുള്ളത്, ഈ സന്ദർഭത്തിൽ മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട്. ചില സങ്കടങ്ങൾ കാണാൻ വലിയ ഇഷ്ടമാണ്. ഈ മരണവീട്ടിൽ ഡെഡ് ബോഡി എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ എവിടെയെങ്കിലും ഇരുന്ന് കരയുമ്പോൾ ആ മുറിയിൽ വലിയ തിക്കും തിരക്ക് ഉണ്ടാക്കാറുണ്ട്. ഒരാവശ്യവുമില്ലാതെ ഉണ്ടാക്കുന്നവരുണ്ട്. ചിലർ ചിലപ്പോൾ അടുത്ത ബന്ധുക്കളാണെങ്കിൽ വികാരപരമായിട്ടുണ്ടാവും. അതുപോലെയാണ് ഈ കല്യാണം കഴിയുമ്പോൾ ഈ പെൺകുട്ടി ഇറങ്ങുന്ന വേളയിൽ എല്ലാവരും കൂടി ചേർന്ന് ആ കുട്ടിയെ കരയിക്കുന്നൊരു ഏർപ്പാടുണ്ട്. സ്വാഭാവികമായി കണ്ണു നിറയും. എന്നാൽ ആ നിമിഷത്തെയാണ് ഇതുപോലെ മനോഹരമാക്കിയത്. കൊള്ളാം, ഉജ്ജ്വലം.